കണ്ണൂരിലെ മലയോര ഗ്രാമമായ കുടിയാൻമലയിലാണ് സഞ്ചാരികളെയും കാത്ത് ഈ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പീപ്പീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലാണ്. DTPCയുടെ കീഴിൽ വളരെ നല്ല രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതതിൻ്റെ എൻട്രൻസ് ആണ്. ചെറിയൊരു കഫറ്റേരിയ ഉണ്ട്, പിന്നെ ഇരിക്കുവാനുള്ള സൗകര്യവും പിന്നെ റെസ്റ്റ് റൂമും ടോയ്ലറ്റും ഒക്കെ തന്നെ എൻട്രൻസിൽ തന്നെയുണ്ട്. ഇതിൻ്റെ മുകളിൽ കാർ പാർക്കിങ്ങിനും ഒക്കെയുള്ള വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന ബേസ് പോയിൻ്റാണ് ഇത്. ഇവിടുന്ന് 100 രൂപയുടെ ടിക്കറ്റ് ഒരാൾക്ക് എടുത്തിട്ട് വേണം അകത്തോട്ട് പ്രവേശിക്കുവാൻ വേണ്ടി. എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടവും കിടിലം ഒരു ട്രെക്കിംഗ് അനുഭവമാണ് ഏഴരക്കുണ്ടിലേത്. വെള്ളം ഒഴുകി വരുന്നതിൻ്റെ സൈഡിലൂടെയുള്ള പാറക്കെട്ടുകളിലൂടെയാണ് നടന്നുകൊണ്ടുള്ള ട്രെക്കിങ്. അതുപോലെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടുന്ന് ജീപ്പ് സർവീസും മുകളിലോട്ട് ഉണ്ട്. അത് വേറെ വഴിയാണ്. നടന്നു പോകുന്നതാണെങ്കിൽ ബേസ് പോയിന്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മുകളിൽ നടക്കാനുണ്ട്. പോകുന്ന വഴിക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ഒരിടമാണ് ഇത്. ഇവിടുന്ന് മുകളിലോട്ട് 1 കിലോമീറ്റർ ദൂരത്തോളം സൈഡിൽ കൈവരികളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ മുളങ്കാടുകളൊക്കെ താണ്ടി വേണം നമുക്ക് മുകളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തുവാൻ വേണ്ടി. ബേസ് പോയിന്റിൽ നിന്ന് അങ്ങോളം വെള്ളം പതിക്കുന്ന വഴിയിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ആ വെള്ളത്തിൻ്റെ ശബ്ദവും ഒക്കെ കേട്ടിട്ട് നല്ലൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ പോകുന്ന വഴിയിലൊക്കെ വലുതും ചെറുതുമായ പാറക്കെട്ടുകളും ഒക്കെയുണ്ട്. പിന്നെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ, മരങ്ങളും മുളങ്കാടുകളും പിന്നെ പക്ഷിയുടെ ശബ്ദങ്ങളും ഒക്കെ ആയിട്ട് ഒരു കിടിലൻ ട്രക്കിംഗ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും ഒന്നും നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല. ഇവിടുത്തെ സെക്യൂരിറ്റി ഗൈഡുകളൊക്കെ പറയുന്ന സ്ഥലത്ത് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതും ഫുൾ സെക്യൂരിറ്റിയോടെ കൂടി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് വെള്ളത്തിലേക്ക് നമ്മളെ വിടുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള സ്ഥലവും ഫാമിലീസിന് മാത്രമായിട്ടുള്ള സ്ഥലവും ലേഡീസിന് മാത്രമായിട്ടുള്ള സ്ഥലവും ജെൻസിന് മാത്രമായിട്ടുള്ള സ്ഥലവും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നടന്നുകൊണ്ടുള്ള ട്രെക്കിംഗ് ആസ്വദിക്കുന്നവർക്ക് ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ഏഴരക്കുണ്ട്
വെള്ളച്ചാട്ടം. അപ്പോൾ നടന്നുകൊണ്ടുള്ള ട്രെക്കിംഗ് ആസ്വദിക്കേണ്ടവരൊക്കെ ഒന്ന് അങ്ങോട്ടേക്ക് വിട്ടോളൂ. പോകുന്ന വഴിക്കൊക്കെ വിശ്രമിക്കുവാൻ വേണ്ടി ചില സ്ഥലങ്ങളിലൊക്കെ സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗൈഡുകളുടെ കുറേ സ്പോട്ടുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്പോട്ട് ഫാമിലീസിനുള്ള സ്പോട്ടാണ്. കുഞ്ഞിക്കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന അധികം ആഴമില്ലാത്ത ചെറിയൊരു സ്ഥലം. അപ്പോൾ ശരിയായ വെള്ളച്ചാട്ടം എത്താൻ എന്നും കുറേ കൂടി മുകളിലോട്ട് നടക്കണം. നല്ല സ്പോട്ടാണ്. പോകുന്ന വഴികളിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ട്രെക്കിംഗ് ആസ്വദിക്കുന്നവർക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുമെന്ന്. വരുന്ന സഞ്ചാരികളുടെ സെക്യൂരിറ്റിക്കാണ് ഇവർ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 100 രൂപ കൊടുക്കുന്നത് ഒരു നഷ്ടവും നമ്മൾക്ക് വരാനില്ല. പോകുന്ന വഴിയിലൊക്കെ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് ലേഡീസും ജെൻസുമായിട്ടുള്ള സെക്യൂരിറ്റി ഗൈഡുകളെയും കാണാൻ പറ്റും. അവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള പ്രതികരണങ്ങളാണ് കിട്ടിയത്. അപ്പം നമ്മൾ ഈ കാണുന്നത് അപ്പുറത്തെ സൈഡിലേക്ക് കടക്കാനുള്ള പാലമാണ്. അതിപ്പം ക്ലോസ്ഡ് ആണെന്നാണ് തോന്നുന്നത്, അടച്ചിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അടുത്ത നമ്മൾ വേറൊരു പാലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇരുമ്പിനെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു മെറ്റൽ പാലമാണിത്. ഇതിലൂടെ നടന്ന് വേണം ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് എത്തുവാൻ വേണ്ടി. അതുപോലെ തന്നെ നേച്ചർ ഫോട്ടോഗ്രാഫി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കിടിലൻ സ്പോട്ടാണിത്. നല്ല നല്ല ഫോട്ടോസൊക്കെ ഇവിടെ വന്നാൽ പകർത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സെക്യൂരിറ്റി ചെക്ക് പോയിൻ്റ് ആണ്. ഇതിനകത്തൊരു സെക്യൂരിറ്റി ചേട്ടൻ ഇരിക്കുന്നുമുണ്ട്. അടുത്തത് നമ്മൾ കടക്കാൻ പോകുന്നത് തടിയും മുളയും കൊണ്ട് നിർമ്മിച്ച ഒരു പാലത്തിലൂടെയാണ്. തടിയും മുളയും കൊണ്ട് നിർമ്മിച്ച പാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ തടി കൊണ്ട് തന്നെ ഇരിക്കുവാനുള്ള ഒരു സെറ്റപ്പൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് തടി കൊണ്ടുള്ള സീറ്റ്. മഴക്കാലത്ത് വരുന്നതാണെങ്കിൽ കുറച്ചൊരു റിസ്കി ആയിരിക്കും. ഈ പാറക്കെട്ടുകളിലൊക്കെ വഴുക്കുണ്ടാവും. ഇങ്ങനെ അങ്ങത്തോളം നമ്മൾ ഈ പാറകളും അതുപോലെ ചെറുതും വലുതുമായ കുറേ പാറകളിലൂടെ വേണം നടക്കുവാൻ വേണ്ടി. അപ്പം മഴക്കാലത്ത് കുറച്ച് വഴക്കുള്ള ഒരു ഏരിയ ആയിരിക്കും. പോകേണ്ട വഴിയിലൊക്കെ ഇവർ കൈവരികളൊക്കെ കെട്ടിയത് കൊണ്ട് തന്നെ ആർക്കും വഴി തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നമേ ഇവിടെ ഉദിക്കുന്നില്ല. ഇനി അടുത്തത് നമ്മൾ എത്തുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണമായ തൂക്കുപാലം. അപ്പം കയറുന്നത് മെറ്റൽ പാലത്തിലൂടെയാണ്. അതിനുശേഷം മരം കൊണ്ട്
നിർമ്മിച്ച 2 സൈഡും നെറ്റ് കൊണ്ട് ഭദ്രമാക്കിയ തൂക്കുപാലം. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, പോകുന്ന വഴിക്കുള്ളതേ. അപ്പോൾ തൂക്കുപാലത്തിലൊക്കെ തുള്ളിച്ചാടി എൻജോയ് ചെയ്തിട്ടൊക്കെ പോകാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു സെക്യൂരിറ്റി ചെക്ക് പോയിൻ്റാണ്. വെള്ളത്തിൽ ഇറങ്ങേണ്ട സ്ഥലത്തൊക്കെ നമുക്ക് ജാക്കറ്റുകൾ തൂക്കിയിട്ടിട്ട് കാണാം. ഇത് ഇവിടെ ഫാമിലീസിന് ഇറങ്ങേണ്ട ഒരു സ്പോട്ടാണ്. ഇനി കുറച്ചുകൂടിയേ നമുക്ക് ശരിയായ സ്പോട്ടിലെത്താൻ വേണ്ടി നടക്കുവാനുള്ളൂ. ഇവിടുന്ന് ഇനി കോൺക്രീറ്റ് സ്റ്റെപ്പ് കെട്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ് മുകളിലോട്ട്. കോൺക്രീറ്റ് സ്റ്റെപ്പും അതിൻ്റെ സൈഡിൽ തന്നെ വലിയ പാറകളും. പാറയുടെ മുകളിൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങിയതിന് ശേഷം വസ്ത്രം മാറാനുള്ള റൂംസൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ വരുന്ന സഞ്ചാരികളുടെ സുരക്ഷയ്ക്കാണ് മുൻകരുതൽ കൊടുക്കുന്നതെന്ന്. അതാണ് നമ്മളീ കാണുന്നത്. എല്ലാവിടെയും ഇവർ കൈവരികളൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും പേടിക്കാനില്ല. ഏഴരക്കുണ്ടിൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ തട്ടായിട്ടാണ് ഇതിൻ്റെ ഈ ഫോൾസ് ഇങ്ങനെ പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ് ഏറ്റവും ടോപ്പിലുള്ള ആദ്യത്തെ ഫോള്. അവിടെ ഇറങ്ങുന്നത് കുറച്ച് റിസ്ക്കാണ്. അവിടെ ജെൻസിന് മാത്രമാണ് അലൗഡ് ഉള്ളത്. അവിടെ 15 അടിയോളം ആഴം ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ചെറിയൊരു കുണ്ടുണ്ട്, അവിടെ പ്രവേശനമില്ല. പിന്നെ അതിൻ്റെ താഴെയുള്ള കുണ്ട്, അങ്ങനെ കുറേ ചെറിയ കുണ്ടുകളാണ് ഇവിടെ. നമ്മളിനി ഈ മുകളിലോട്ട് കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ശരിക്കും ആസ്വദിക്കാനുള്ള സ്പേസ്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ശരിയായ വ്യൂ കിട്ടുകയും ചെയ്യും. നല്ല ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമുക്കിനി അങ്ങോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ നമ്മൾ മുകളിലെത്തി. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്. അതിന് മുകളിലോട്ട് പ്രവേശനമില്ല. താഴെ വലിയ കുണ്ടൊക്കെ ആയതുകൊണ്ടായിരിക്കാം അതിന് മുകളിലോട്ട് പ്രവേശനമില്ല. ആ നേരെ കാണുന്ന താഴെയുള്ള കുണ്ടിന് 15 അടിയോളം ആഴമുണ്ട്. അതുകൊണ്ട് കുറച്ച് സ്വിമ്മിംഗ് ഒക്കെ അറിയുന്നവർക്കാണ് അവിടെ പ്രവേശനം. പിന്നെ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം നമ്മൾ മുകളിലത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇനി നമുക്ക് താഴോട്ടേക്ക് പോകാം. ഇവിടെ ഫാമിലീസിനൊക്കെയുള്ള ഒരു സെറ്റപ്പാണ്. എല്ലാവർക്കും ഇറങ്ങാം. ലേഡീസിനും ജെൻസിനും ഒക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവിടുന്ന് സെക്യൂരിറ്റി ഗൈഡ് എല്ലാവർക്കും ജാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം 7 അടിയാണ് ഇവിടുത്തെ ഒരു ആഴം എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയൊരു പേടിക്കാനില്ല. പിന്നെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒരു ഒഴുക്കുള്ളത് കൊണ്ട് ഒരു കിടിലൻ അനുഭവം കൂടിയാണ് ഇവിടെ ഇറങ്ങുന്നത്. അപ്പം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഏകദേശം ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങി. അതിനുശേഷം ആ സെക്യൂരിറ്റി ഗൈഡ് ചേച്ചി എനിക്കുള്ള ജാക്കറ്റ് കൂടി ഇട്ട് തന്നു. അപ്പോൾ ഗോപ്രോ വാങ്ങിയ പാടായതുകൊണ്ട് വെള്ളത്തിൽ മുക്കാനൊരു മടി. അതുകൊണ്ട് ആ സെക്യൂരിറ്റി ചേച്ചിയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങിയത്.
അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. 5 മണിക്ക് ശേഷം ടിക്കറ്റ് കൊടുക്കുന്നതല്ല, 6 മണി വരെ നമുക്ക് അവിടെ അകത്ത് ചെലവഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ റൂട്ട് വരുന്നത് കണ്ണൂരിൽ നിന്ന് ചെമ്പേരി വഴി കുടിയാമല. അപ്പോൾ ഇതുവരെ പോകാത്തവരൊക്കെ ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യണേ. ഒരു കിടിലൻ സ്പോട്ടാണ്. ഇനിയിപ്പം മഴക്കാലമല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ കുറയും. അപ്പം ആർക്കും തന്നെ പേടിക്കാതെ പോകാം. അപ്പോൾ നമ്മൾ കുറേ സമയം വെള്ളത്തിലൊക്കെ ആസ്വദിച്ചിട്ട് കരക്ക് കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്